നമ്മുടെ തൊഴിൽ മന്ത്രി ഷിബു ബേബി ജോൺ സാറ് രാജിവെക്കാൻ പോകുന്നു. ആളും അണിയും ഇല്ലാണ്ട് തലയിലെത്തുകൊണ്ട് മാത്രം മന്ത്രിയായ ഇവരല്ലോ രാജിവെച്ചിട്ട് എവിടെ പോകാനാന്നിപ്പാ? ഇങ്ങക്ക് എന്തിന്നാ ബട്ടുണ്ടാ? നമ്മുടെ ഒരു മന്ത്രിയെ നിങ്ങൾ ഇങ്ങനെ വില കുറച്ച് കാണാതെ ഹാജിയാരെ? കടൽക്കൊല സംഭവത്തിൽ കേന്ദ്രം എടുത്ത നിലപാട് തിരുത്തിയില്ലെങ്കിൽ ഷിബു സാറ് ഇട്ടേച്ചു പോവും. ചാണ്ടി സാറിനെയും ചെന്നിത്തലയെയും ഫോണിൽ വിളിച്ചാ അങ്ങേര് ഇത് പറഞ്ഞിരിക്കുന്നേ. ഷിബു സാർ എന്തിനാന്നേ ഇതിലൊക്കെ ഇടപെടുന്നത്? ഇക്കാര്യത്തിൽ കേന്ദ്രമെടുത്ത നിലപാട് അവർ മാറ്റി പറഞ്ഞല്ലോ. കേരളത്തിനെതിരെ പറയാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നല്ലേ കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം ഇന്നലെ വൈകിട്ട് പറഞ്ഞ്. അതിൻ്റെ കൂടെ കേന്ദ്രമന്ത്രി വീരപ്പ മൊയ്തീയും നമ്മുടെ മുഖ്യമന്ത്രിയും കേന്ദ്രം ഇത് തിരുത്തുമെന്ന് തന്നെയല്ലേ ഇന്ന് പറഞ്ഞ്. അണ്ണ, പകല് കൂട്ടിക്കേറി ഇറ്റലി അണ്ണന്മാർ കൂടെ നിന്നിട്ട് പിന്നെ കോടതി വരുമ്പോ അത് മാറ്റി പറഞ്ഞിട്ട് എന്തൊരു കാര്യങ്ങളണ്ണ? വെറുതെ ഓരോന്ന് പറയാതെ സാറേ, കേന്ദ്രം കോടതിയിൽ എന്തു പറഞ്ഞാലും നമ്മള് പറഞ്ഞു വിട്ട കേരള വക്കീല് അവിടെ എന്താ ചെയ്തേ? ആ സാറും കൂടി ഒരക്ഷരം മിണ്ടാതെ നിന്നപ്പോഴല്ലേ മരിച്ചത് ഇന്ത്യക്കാര് തന്നെ അല്ലേ എന്ന് കോടതി ചോദിച്ചേ. വെറുതെ ആ പാവൻ രണ്ട് വക്കീലന്മാരെ കുറിച്ച് കേട്ടാടാ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആ പാവങ്ങളെ കൊണ്ടത് പറയിച്ചതല്ലയോ? അല്ലാതെ രണ്ട് സായിപ്പന്മാരെ ശിക്ഷിക്കുന്നതിൽ അവർക്കെന്നാന്നേ കുഴപ്പം? അങ്ങനെയൊന്നും പറയാതെ അറിയാച്ചാ, കേന്ദ്രത്തിൻ്റെ ആ റാവൽ വക്കീൽ മാറ്റിപ്പറയലിൻ്റെ ആശാനാ. നമ്മുടെ കേരളത്തിൻ്റെ വക്കീലാണെങ്കിൽ പക്ക കേരള കോൺഗ്രസ്സുകാരനും. പിന്നെ പറയാനുണ്ടോ സാറേ? അതുകൊണ്ട് എന്താ സാറേ കുഴപ്പം? ആ സാറേ, ഇതേവരെ അറിയില്ലടാ പുള്ളേ. കേരള വക്കീൽ നമ്മളെ മാണി മൂപ്പർ പറയുന്നതേ കേൾക്കൂലു. മാണി മൂപ്പരാണെങ്കിൽ ഈ കേസിൽ ചാണ്ടി മൂപ്പർ പറയുന്നതേ കേൾക്കൂലു. ചാണ്ടി മൂപ്പർ പിന്നെ ആര് പറഞ്ഞാ കേൾക്കൂന്ന് പറയണ്ടല്ല. എന്നാലും ഇത് കുറച്ച് കടുപ്പം തന്നെ ആദ്യാരെ. പുറത്തുനിന്ന് രണ്ടുപേര് വന്ന് നമ്മുടെ രണ്ടുപേരെ തട്ടിയിട്ടും നമ്മൾ മിണ്ടാതിരിക്കാന്ന് വെച്ചാൽ ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ? ഉചിരില്ലാത്തവര് നാട് വരിച്ച ഇതും നടക്കും, ഇതിനപ്പുറവും നടക്കും സഖാവേ. അല്ലെങ്കിലും കേന്ദ്രഭരണം ഇപ്പൊ ഇറ്റലിയിലും കേരള ഭരണം പാണക്കാടും അല്ലേ നടക്കുന്നേ. ഇങ്ങനെ ആയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ആറേ പോയാലും തോടേ പോയാലും കായലേ പോയാലും കടലിൽ.